പ്രിയനാഥാ യേശുവേ, തിരുമുൻപിൽ ഞാനിതാ അണയുന്നു സാദരം. ഒരു ഗാനം പാടുവാൻ പ്രിയനാഥാ യേശുവേ, തിരുമുൻപിൽ ഞാനിതാ അണയുന്നു സാദരം. ഒരു ഗാനം പാടുവാൻ ഒരു സ്നേഹ സാമ്രാജ്യം ഈ ഭൂവിലുണരാനായി. ഒരു സ്നേഹ സാമ്രാജ്യം ഈ ഭൂവിലുണരാനായി. നിൻ ദിവ്യകാരുണ്യം പകരൂ സ്നേഹമേ. പ്രിയനാഥാ യേശുവേ, തിരുമുൻപിൽ ഞാനിതാ അണയുന്നു സാദരം. ഒരു ഗാനം പാടുവാൻ മരുഭൂമിയിൽ തെളിനീരിനായി തളരുന്ന മനസ്സോടെ മരുഭൂമിയിൽ തെളിനീരിനായി തളരുന്ന മനസ്സോടെ അണയുന്നു നിൻ ചാരേ, ദാഹം തീർക്കുവാൻ. അണയുന്നു നിൻ ചാരേ, എൻ ദാഹം തീർക്കുവാൻ. നിന്നിലൊന്നു ചേരുവാൻ. പ്രിയനാഥാ യേശുവേ, തിരുമുൻപിൽ ഞാനിതാ അണയുന്നു സാദരം. ഒരു ഗാനം പാടുവാൻ ഒരു സ്നേഹ സാമ്രാജ്യം ഈ ഭൂവിലുണരാനായി. നിൻ ദിവ്യകാരുണ്യം പകരൂ സ്നേഹമേ. പ്രിയനാഥാ യേശുവേ, തിരുമുൻപിൽ ഞാനിതാ അണയുന്നു സാദരം. ഒരു ഗാനം പാടുവാൻ ഇന്നത്തെ പരിശുദ്ധ ബലി നന്ദി സൂചകമായി അർപ്പിക്കുന്നത് സിന്ധു, കൃഷ്ണൻ ലോബോ, ജോസഫ് ആൻഡ് ഫാമിലി, സാജു ആൻഡ് ഫാമിലി, സജീവ് ആൻഡ് ഫാമിലി, ജോസഫ് എബ്രാഹിം ആൻഡ് ഫാമിലി, അബിൻ മാലിൽ, ബിബിൻ മാലിൽ, ആലിസ് മാലിൽ, ജെയ്സൺ ആൻഡ് ആനി, പോൾ ഷാജു, എലിസബത്ത് ജെറിസൺ, ഓൾവിൻ ഡിസൂസ, ഹെൻറി പിൻഡോ ആൻഡ് ഫാമിലി, അലക്സ് ഡിസൂസ ആൻഡ് ഫാമിലി, പ്രവീൺ മെന്തേരോ ആൻഡ് ഫാമിലി. പ്രത്യേക നിയോഗത്തിനു വേണ്ടി ആഗ്നസ് മേരി, തോമസ് സൈജു, ജസീന്ത ഡിസൂസ ആൻഡ് ഫാമിലി, ആശിഷ് സിബി. നന്ദി സൂചകമായി ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന സ്റ്റാലിൻ,
ഇവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്കൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ തമ്പുരാന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമേറിയ ദിവസമാണ്. നാം വിശുദ്ധ ഉണ്ണിമിശിഹായുടെ തിരുനാൾ അതിഭക്തിപൂർവ്വം ആഘോഷിക്കുന്നതിന് ഇവിടെ ഒന്നിച്ചുകൂടിയിരിക്കുകയാണ് ഈ അൾത്താരയ്ക്ക് ചുറ്റും. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് നമുക്ക് സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യാനാണ്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് നമ്മുടെ പാപങ്ങളെ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്നതിനാണ്. ഈ കുർബാന നിത്യജീവിതത്തിലേക്ക് നയിക്കാൻ ഉപകരിക്കുന്ന ഒരു കൂദാശയാണ്. ആ കൂദാശ സ്വീകരിക്കാനും ആ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉൾക്കൊള്ളാനും ഒരു നിത്യജീവിതത്തിലേക്ക് നമുക്ക് പോകുന്നതിനും നമുക്ക് കുർബാന സമയത്ത് പരിശ്രമിക്കാം. ഈ കുർബാന ഭക്തിയോടെ അർപ്പിക്കുന്നതിന് നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷിച്ചാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യന്യായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മലഹന്മാരോടും വിശുദ്ധരോടും സഹോദരങ്ങളോടും എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങളെ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലുന്നേവർ താഴ്മയാൽ. ദൈവമേ കർത്താവങ്ങയെ വാഴ്ത്തുന്നു സർലോകരാജനേ. സർവ്വശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു, ഏകാത്മജാദേവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ. ദൈവമേ കർത്താവങ്ങയെ
സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ അങ്ങു മാത്രം പരിപാവനൻ അങ്ങു ധനികനും നാഥനും അങ്ങു മാത്രം പരമോന്നതൻ ത്രിത്വൈക ദൈവമഹത്വത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിസ്മരണീയമായ കൂദാശയിലൂടെ അങ്ങേ പീഡാസഹനത്തിന്റെ സ്മാരകം ഞങ്ങൾക്ക് നൽകിയല്ലോ. അങ്ങേ തിരുശരീരത്തിന്റെയും രക്തത്തിന്റെയും ദൈവരഹസ്യങ്ങൾ വണങ്ങുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളിൽ അങ്ങേ പരിത്രാണത്തിന്റെ ഫലം നിരന്തരം ഞങ്ങൾ അനുഭവിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവുമായ ഐക്യത്തിൽ പിതാവായ ദൈവത്തോടുകൂടെ എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളേണമേ. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന്. മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രഹാത്തിന് പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രഹാം തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ 3 ആളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ട് അവൻ കൂടാരവാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലം പറ്റെ താണ് അവരെ വണങ്ങി. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നിൽ സംപ്രീതനാക്കെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ. കാൽ കഴുകാൻ കുറച്ചു വെള്ളം കൊണ്ടുവരട്ടെ. മരത്തണലിരുന്ന് വിശ്രമിക്കുക. നിങ്ങൾ ഈ ദാസന്റെ അടുക്കൽ വന്ന നിലക്ക് ഞാൻ കുറെ അപ്പം കൊണ്ടുവരാം. വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം. നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു. അബ്രഹാം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറയോട് പറഞ്ഞു, വേഗം 3 ഇടങ്ങഴി മാവെടുത്ത് കുഴച്ച് അപ്പമുണ്ടാക്കുക. അവൻ ഓടിച്ചെന്ന് കാലിക്കുടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു. ഉടനെ അവനത് പാകം ചെയ്യാൻ തുടങ്ങി. അബ്രഹാം വെണ്ണയും പാലും പാകം ചെയ്ത മോരിറച്ചിയും അവരുടെ മുമ്പിൽ വിളമ്പി. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചുകൊണ്ട് നിന്നു. അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? കൂടാരത്തിലുണ്ട്. അവൻ മറുപടി പറഞ്ഞു. കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും. അവന്റെ പിറകിൽ കൂടാരവാതിൽക്കൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. കർത്താവിന്റെ വചനം. ദൈവത്തിനു നന്ദി.
ചൊരിയാൻ ഏൽപ്പിച്ച സങ്കീർത്തനം. വിധിയുടെ കരങ്ങളിലെന്നെ വില പറയാതിരിക്കാനായി. വിധിയുടെ കരങ്ങളിലെന്നെ വില പറയാതിരിക്കാനായി. വിധിയുടെ കരങ്ങളിലെന്നെ വില പറയാതിരിക്കാനായി. നീ തന്നെ ബലിയായി തീർന്നല്ലോ നാഥാ, നീയാണെൻ സങ്കീർത്തനം. നീ തന്നെ ബലിയായി തീർന്നല്ലോ നാഥാ, നീയാണെൻ സങ്കീർത്തനം. ആത്മാവിൽ നിറയുന്ന സങ്കീർത്തനം, ആനന്ദമേകുന്ന സങ്കീർത്തനം. ദൈവമേ നീ എന്നിൽ കൃപ ചൊരിയാൻ ഏൽപ്പിച്ച സങ്കീർത്തനം. രണ്ടാം വായന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയല്ല ഉള്ളത്, പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ്. അതായത് വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി. അത് അവനെയും അവൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവൻ്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവൻ്റെ മരണത്തോട് താതാത്മ്യപ്പെടുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. തിരുവചസിൻ ചുരുളഴിയുകയായി തിരുഹിതമെൻ മനസ്സറിയുകയായി. തിരുവചസിൻ ചുരുളഴിയുകയായി തിരുഹിതമെൻ മനസ്സറിയുകയായി. സുവിശേഷം പാതേയം ഹല്ലേലൂയ ഹല്ലേലൂയ. അകതാരിൽ വരവേൽക്കാം ഹല്ലേലൂയ ഹല്ലേലൂയ. സുവിശേഷം പാതേയം ഹല്ലേലൂയ ഹല്ലേലൂയ. അകതാരിൽ വരവേൽക്കാം ഹല്ലേലൂയ ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോടുകൂടെ. ലൂക്കയുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അധ്യായം 10 തിരുവചനങ്ങൾ 38 മുതൽ 42 വരെ. അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കൽ ഇരുന്നു. മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവൻ്റെ അടുത്തു ചെന്നു പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥതയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു. അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും നേർന്നുകൊള്ളുന്നു. 9 ദിവസത്തെ നൊവേനയിൽ പങ്കെടുത്ത് അവസാന ദിവസമായ ഇന്ന് ഉണ്ണീശോയുടെ തിരുനാൾ നാം ഇന്ന് ഒരുമിച്ച് ആഘോഷിക്കുമ്പോൾ നമ്മളുടെ ഹൃദയങ്ങളിലെല്ലാം സമാധാനം കുടികൊള്ളുന്നുണ്ട്. നൊവേനയിലൂടെ നമ്മൾ സ്വീകരിച്ച അനുഗ്രഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ആ കൃപയും സമാധാനവും നമ്മളുടെ ജീവിതത്തിലും കുടുംബത്തിലും നിലകൊള്ളുന്നുണ്ട്. ഇന്ന് നാം ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം ഒരുമിച്ച് ഒരു കുടുംബമായി, ഒരു സമൂഹമായി ഉണ്ണീശോയെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ണീശോയ്ക്ക് നന്ദി അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ധാരാളം അനുഗ്രഹങ്ങളും കൃപകളും അവിടെ നിന്ന് നമ്മളിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ 3 വായനകളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. തമ്പുരാന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ എന്നും ആയിരിക്കുക. വചനം സ്വീകരിച്ച് വചനം ഉൾക്കൊണ്ട് പരിശുദ്ധമ്മയെ പോലെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ട മേരിയെ പോലെ തമ്പുരാന്റെ തിരുസന്നിധിയിൽ വചനം സ്വീകരിച്ച ധ്യാനത്തിൽ നാം തമ്പുരാന്റെ തിരുസന്നിധിയിൽ ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ തമ്പുരാനെ നമ്മൾക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്ന 5 കാര്യങ്ങളുണ്ട്. ആദ്യത്തേത് ഇതാണ്: നല്ല പരിചരണം നമ്മളെ എല്ലാവരെയും നല്ല ബന്ധങ്ങളിലേക്കും അതുപോലെ തന്നെ മനുഷ്യത്വത്തിലേക്കും വിളിക്കുകയാണ് ചെയ്യുന്നത്. നല്ല പരിചരണം, ഹോസ്പിറ്റാലിറ്റി makes all of us be happy. നല്ല പരിചരണം നാം എങ്ങനെയാണ് കൊടുക്കേണ്ടത്? നമ്മുടെ കുടുംബങ്ങളിലേക്ക് മറ്റുള്ളവർ കടന്നു വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന നല്ല ഹൃദയത്തോടുകൂടി സ്നേഹത്തോടുകൂടി നമ്മളുടെ ഭവനങ്ങളിലേക്ക് സ്വീകരിച്ച് ഒരു ഗ്ലാസ് വെള്ളം സ്നേഹത്തിൻ്റെ ഭാഷയിൽ നാം അവർക്ക് നൽകുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ നാം ദൈവത്തിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കേൾക്കുകയുണ്ടായി, യേശു ക്രിസ്തു
മാർത്തയുടെയും മേരിയുടെയും ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഈ സഹോദരിമാർ യേശുവിനെ സ്വീകരിക്കുകയുണ്ടായി. യേശുവിനെ സൽക്കരിച്ചുകൊണ്ട് നല്ല പരിചരണം നൽകിക്കൊണ്ട് സന്തോഷത്തോടുകൂടി യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ഈ മക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാർത്ത യേശുവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. നമ്മളുടെ കുടുംബങ്ങളിലേക്കും നാം അറിയുന്നതും നമ്മൾ അറിയാത്തതുമായ സഹോദരന്മാർ കടന്നു വരാറുണ്ട്. എന്നാൽ നമ്മളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നവർക്ക് നല്ല പരിചരണം അല്ലെങ്കിൽ നല്ല സൽക്കാരം നാം കൊടുക്കാറുണ്ടോ? കുടുംബത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾ ദൈവത്തിന് തുല്യമാണ്. നാം അവരെ നല്ല രീതിയിൽ കുടുംബത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത്? യേശു ക്രിസ്തുവിനെയാണ് നാം സ്വീകരിക്കുന്നത്. നാം യേശുവിനെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യേശുവിൻ്റെ വചനം പാലിക്കുന്നുണ്ട്. അത് പ്രാവർത്തികമാക്കുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നമ്മളുടെ കുടുംബങ്ങളിലേക്കും സമൂഹത്തിലേക്കും സ്വീകരിക്കുമ്പോൾ. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിച്ചത്. മാർത്തയും മേരിയും, പ്രത്യേകിച്ച് മാർത്ത, യേശുവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കരങ്ങൾ എല്ലാം തുറന്നുകൊണ്ട് യേശുവിനെ അവരുടെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചു. സ്നേഹമുള്ളവരെ, നമ്മളുടെ കുടുംബങ്ങളിലേക്ക് നാം യേശുവിനെ സ്വീകരിക്കാറുണ്ടോ? ഒരുപക്ഷെ യേശു നമ്മളുടെ കുടുംബത്തിലേക്ക് വരുന്നത് മറ്റുള്ളവർ നമ്മളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ ഹൃദയങ്ങളിലെ ആയിരിക്കാം യേശു നമ്മളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ മറ്റുള്ളവരെ, നമ്മളുടെ അയൽവക്കക്കാരെ, അതുപോലെ തന്നെ നമ്മളുടെ സഹോദരന്മാരെ നമ്മളുടെ കുടുംബങ്ങളിലേക്ക് നാം സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യേശുവിനെ നമ്മൾക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ കൽമാടിയിൽ കുർബാനയ്ക്ക് പോവുകയായിരുന്നു. കൽമാടി പള്ളിയിൽ മലയാളം കുർബാന അർപ്പിക്കുവാനായിട്ട്. അപ്പോൾ ഞാൻ ബൈക്കിനാണ് പോയത്. ബൈക്കിന് കൽമാടി വരെ പോകുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബൈക്ക് കൊട്ടാരച്ചൗക്കിൽ എവിടെയെങ്കിലും വെച്ച് അവിടെ നിന്ന് ബസ്സിന് കൽമാടിയിൽ പള്ളിയിൽ കുർബാന അർപ്പിക്കുവാനായിട്ട് പോകാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ശനിയാഴ്ച വൈകുന്നേരം ബൈക്കുമായിട്ട് എൻ്റെ ഹൗസിൽ നിന്ന് ബൈക്കുമായിട്ട് ഞാൻ കൊട്ടാരച്ചൗക്കിലെത്തി. വൈകുന്നേരം ഒരു 6:30-7 മണിയായി. അപ്പം ഞാൻ ഓർത്ത് ബൈക്ക് എവിടെയെങ്കിലും വെക്കാം. പക്ഷെ ബൈക്ക് എവിടെ പാർക്ക് ചെയ്യും, എവിടെ വയ്ക്കും ഒരു രാത്രി? അങ്ങനെ അടുത്തുള്ള ഒരു ചെറിയ ഫ്ലാറ്റിലേക്ക് ഞാൻ ബൈക്കുമായിട്ട് ചെന്നു. അവിടെ ബൈക്ക് വയ്ക്കാനായിട്ട് അവിടുത്തെ ചൗക്കിദാറിനോട്, കാവൽക്കാരനോട് ഞാൻ അഭ്യർത്ഥിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇവിടെ ബൈക്ക് വയ്ക്കുവാനായിട്ട് പറ്റില്ല എന്ന്. ഞാൻ ഒന്നും തന്നെ പറഞ്ഞില്ല. ബൈക്കും എടുത്ത് കുറച്ചുള്ളിലേക്ക് പോയപ്പോൾ ഒരു ഭവനം കണ്ടു. ഞാൻ ആ ഭവനത്തിൻ്റെ മുമ്പിൽ ബൈക്ക് വെച്ചുകൊണ്ട് ഞാൻ ഭവനത്തിൽ ചെന്ന് അവിടുത്തെ ആ വീടിൻ്റെ കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ ഒരമ്മച്ചി, പ്രായം ചെന്ന അമ്മച്ചി വാതിൽ തുറന്ന് എന്നോട് ചോദിച്ചു എന്താണ് വേണ്ടത് എന്ന്. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, എൻ്റെ ബൈക്ക് ഇവിടെ വെക്കണം ഈ ഒരു രാത്രി. ഞാൻ കൽമാടിയിൽ പോവുകയാണ്. ഞാൻ ആരാണെന്നോ എന്തിനു വേണ്ടിയാണ് പോകുന്നത് എന്നൊന്നും പറഞ്ഞില്ല. അമ്മച്ചി ആ പ്രായം ചെന്ന അമ്മച്ചി വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പറഞ്ഞു, ബൈക്ക് അവിടെ വെച്ചു. ഒരു തുളസിത്തറയുടെ അരികിൽ എനിക്ക് ബൈക്ക് വയ്ക്കുവാനായിട്ട് അവസരം തന്നു. എന്നിട്ടും ഞാൻ ആരാണെന്ന് പറഞ്ഞില്ല. അമ്മച്ചിയും ചോദിച്ചില്ല എന്നോട് ആരാണെന്ന്. ബൈക്ക് ഞാൻ ആ തുളസിത്തറയുടെ അടുത്ത് വെച്ചു. അന്ന് രാത്രിയായി 7-7:30 അപ്പോൾ തന്നെ പെട്ടെന്ന് കൽമാടിക്ക് യാത്രയായി. കൽമാടിയിലെ പിറ്റേ ദിവസം ഞായറാഴ്ചത്തെ കുർബാനയും നൊവേനയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഭവനത്തിൻ്റെ മുമ്പിൽ ഒരു പ്രായം ചെന്ന അപ്പിച്ചനുണ്ടായിരുന്നു. ഞാൻ അപ്പിച്ചനോട് പറഞ്ഞു, ഇത് എൻ്റെ ബൈക്കാണ്. അപ്പിച്ചൻ വളരെ സ്നേഹത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി എന്നോട് പറഞ്ഞു, ബൈക്ക് എടുത്തുകൊള്ളുക. എന്നിട്ടും ഇവരാരും ചോദിച്ചില്ല ഞാൻ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഞാനൊരു വൈദികനാണ്, പരിശുദ്ധ ബലി അർപ്പിക്കുവാൻ വേണ്ടി കൽമാടിയിൽ പോയതാണ്. അവർക്ക് വളരെയേറെ സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആരാണെന്നോ എന്തിനു വേണ്ടി വന്നോ എന്നും ചോദിക്കാതെ ബൈക്ക് വയ്ക്കുവാനായിട്ട് നിങ്ങൾ അവസരം തന്നു. ഒരു ഹിന്ദു കുടുംബം, സ്നേഹം നിലകൊള്ളുന്ന കുടുംബം, അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും മറ്റുള്ളവരെ എന്നും സ്വീകരിക്കുവാനായിട്ട് നിൽക്കുന്ന ഒരു ഭവനം. ആ കുടുംബത്തിൽ സമാധാനം നിലകൊള്ളുന്നു, ശാന്തി നിലകൊള്ളുന്നു. മറ്റുള്ളവർക്ക് നാം മനസ്സറിഞ്ഞ് കൊടുക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ നമ്മളെ അനുഗ്രഹിക്കും. ഇതാണ് നാം ഇന്ന് ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഉണ്ണീശോ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. മറ്റുള്ളവരെ സ്വീകരിക്കുക, മറ്റുള്ളവർ ആരാണോ എന്തിനു വേണ്ടിയാണോ വന്ന് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടല്ല, പക്ഷേ നല്ല മനസ്സോടെ മറ്റുള്ളവരെ നാം സ്വീകരിക്കുമ്പോൾ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ ചതിക്കുകയില്ല, അവർ നമ്മളെ വഞ്ചിക്കുകയില്ല.
വചനത്തിൽ നാം കേൾക്കുകയുണ്ടായി. യേശുവിനെ ഈ കുടുംബം, മാർത്തയുടെയും മേരിയുടെയും കുടുംബം സ്നേഹത്തോടെ സ്വീകരിച്ചു. സ്നേഹത്തോടെ സ്വീകരിക്കുന്ന മക്കളുടെ കുടുംബങ്ങളിൽ ദൈവം നിലകൊള്ളുന്നു. സ്നേഹം അവിടെ എന്നും നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. ഈ പരിശുദ്ധ ബലി അർപ്പിക്കുന്ന സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ചോദിക്കാം, മറ്റുള്ളവരെ ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? എൻ്റെ ഭർത്താവിനെ, എൻ്റെ ഭാര്യയെ, എൻ്റെ മക്കളെ ഞാൻ സ്നേഹത്തോടെയും നല്ല മനസ്സോടുകൂടിയും നല്ല ഹൃദയത്തോടുകൂടിയും ഞാൻ സ്വീകരിക്കുന്നുണ്ടോ? സ്നേഹത്തിൻ്റെ വാക്കുകൾ അവരുമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടോ എന്ന് നമ്മൾക്ക് ഒരു നിമിഷം ഈ പരിശുദ്ധ ബലി അർപ്പിക്കുന്ന സമയത്ത് നമുക്ക് ചോദിക്കാം. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്ന ഇതാണ്. മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. മറ്റുള്ളവരുമായിട്ട് നമ്മെ താരതമ്യപ്പെടുത്തുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും ഉത്കണ്ഠയുണ്ടാകും, അതുപോലെ തന്നെ അസംതൃപ്തി ഉണ്ടാകും. നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എന്നും നാം ഉത്കണ്ഠയോടുകൂടി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? ഞാൻ മറ്റുള്ളവരെക്കാട്ടി നല്ല രൂപത്തിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്തെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ടോ എന്നുള്ള ഉത്കണ്ഠ നമ്മളെ എന്നും അലട്ടും. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മാർത്തയുടെ ഉത്കണ്ഠ, എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്, പക്ഷേ അവളുടെ മനസ്സിൽ എന്തായിരുന്നു? എൻ്റെ സഹോദരി മേരി എന്നെ സഹായിക്കുന്നില്ല. ഞാൻ എത്രത്തോളം എല്ലാ ജോലികളും യേശുവിനെ സ്വീകരിക്കുവാൻ വേണ്ടി യേശുവിനെ സൽക്കരിക്കുന്നു, എന്നിട്ട് പോലും എൻ്റെ സഹോദരി എന്നെ സഹായിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ സങ്കടമുണ്ടാകും, നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം നിലകൊള്ളുകയില്ല. എന്നാൽ നാം ദൈവം എന്താണോ നമ്മൾക്ക് തന്നിരിക്കുന്നത് അതിൽ സംതൃപ്തി അടയുക. ചെറിയ ചെറിയ താലന്തുകളായിരിക്കാം. ആ താലന്തുകൾ കുഴിച്ചു മൂടാതെ ദൈവകൃപയാൽ നാം വർദ്ധിപ്പിക്കുവാനായിട്ട് മുമ്പോട്ട് ചെല്ലുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും നാം വർദ്ധിപ്പിക്കുവാനായിട്ട് നല്ല പ്രവർത്തികളിലൂടെ, നല്ല കാര്യങ്ങളിലൂടെ, നല്ല സംസാരത്തിലൂടെ നാം അത് വർദ്ധിപ്പിക്കുവാനായിട്ട് പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ നമ്മളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? മാർത്തയ്ക്കുണ്ടായതുപോലെ ഉത്കണ്ഠയായിരിക്കും, വ്യാകുലതയായിരിക്കും നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. എന്നാൽ സുവിശേഷം, വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്: ഉത്കണ്ഠ കൂടാതെ, വ്യാകുലതയൊന്നും കൂടാതെ സന്തോഷത്തോടെ ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹത്തിൽ സന്തുഷ്ടരായി ജീവിക്കുക. അപ്പോൾ ജീവിതത്തിൽ തീർച്ചയായിട്ടും ദൈവത്തെ അനുഭവിച്ചറിയുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും. നാം കാണുന്നുണ്ട് സുവിശേഷത്തിൽ, ലൂക്കയുടെ സുവിശേഷം അധ്യായം 18 വാക്യങ്ങൾ 19 മുതൽ 14 വരെ. ഫരിസേയൻ തമ്പുരാന്റെ തിരുസന്നിധിയിൽ വന്ന് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ ചുങ്കക്കാരനെ പോലെയല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവനിൽ തന്നെ വിശ്വസിച്ചു കൊണ്ടാണ് തമ്പുരാന്റെ തിരുസന്നിധിയിൽ വന്നത്. അവനെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുകൊണ്ട് തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നാം നമ്മളെ തന്നെത്താനെ ഉയർത്താതെ എളിമപ്പെട്ടുകൊണ്ട് നമ്മളെ തമ്പുരാന്റെ മുമ്പിൽ താഴ്ത്തുമ്പോൾ സ്നേഹമുള്ളവരെ സംതൃപ്തിയുണ്ടാകും. ഉത്കണ്ഠ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദൈവം പൂർണ്ണമായി തുടച്ചു മാറ്റും. മൂന്നാമത്തെ കാര്യം, ഇന്നത്തെ സുവിശേഷത്തിൽ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്: നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തോട് നാം മല്ലടിക്കുമ്പോൾ നാം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഏറ്റവും നല്ല വ്യക്തിയുടെ അടുത്തേക്ക് പോവുക. നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഭാര്യയുടെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ നമ്മൾ കാണുന്ന എല്ലാവരോടും തുറന്നു പറയുകയാണെങ്കിൽ സ്നേഹമുള്ളവരെ, അവിടെ സമാധാനം നിലനിൽക്കുകയില്ല. ആരോട് പറയണം, എപ്പോൾ പറയണം, ആരോടായിരിക്കണം ഞാൻ അത് പങ്കുവയ്ക്കേണ്ടെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരിക്കണം. അത് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മാർത്തയ്ക്ക് ഉത്കണ്ഠയുണ്ടായപ്പോൾ, പ്രയാസമുണ്ടായപ്പോൾ ആരോടെങ്കിലും ഇതെന്തെങ്കിലും പറയണം. അവൾ ആരെയാണ് സമീപിച്ചത്? യേശുവിനെ സമീപിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും, അവളുടെ മനസ്സിലുണ്ടായ, അവളുടെ ഹൃദയത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും യേശുവിനോട് പറഞ്ഞു. കാരണം അവൾക്കറിയാമായിരുന്നു യേശു എല്ലാം കേൾക്കുമെന്ന്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഉത്കണ്ഠകൾ, അതായത് വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ആരും തന്നെ നമ്മളെ ഉൾക്കൊള്ളുന്നില്ല, സ്വീകരിക്കുന്നില്ല എന്ന മനോഭാവം നമ്മളിൽ വരുമ്പോൾ
ഓർക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയിലേക്ക്, ഏറ്റവും നല്ല വ്യക്തിയിലേക്ക് നാം നമ്മളെ തന്നെ എത്തിക്കുക. ആരാണ് ഏറ്റവും പെർഫെക്റ്റായ മനുഷ്യൻ? യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മളെ തന്നെ നാം താഴ്മയുള്ള ഹൃദയത്തോടുകൂടി എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, തമ്പുരാൻ നമ്മളെ സ്വീകരിക്കുകയും നമ്മുടെ വാക്കുകൾ കേൾക്കുകയും ചെയ്യും. നാലാമത്തെ കാര്യം ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഇതാണ്: യേശുവിനോടെല്ലാം തുറന്നു പറയുക. മാർത്ത യേശുവിനെ സമീപിച്ചു, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഒന്നും തന്നെ അവൾ വെച്ചില്ല. കാരണം അവൾക്കറിയാമായിരുന്നു, യേശുവിനോടെല്ലാം തുറന്നു പറഞ്ഞാൽ സമാധാനമുണ്ടാകും. യേശു ഒരിക്കലും കൈവിടില്ല. നാം ഇന്ന് തിരുനാൾ ആഘോഷിക്കുവാൻ ഈ ആലയത്തിന് അൾത്താരയ്ക്ക് മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങൾ, വേദനകളെല്ലാം നമ്മളുടെ മുമ്പിലുണ്ട്. എന്നാൽ നമ്മൾക്കറിയാം, നമ്മളെ അറിയുന്ന യേശു ക്രിസ്തു, നമ്മളെ വിളിച്ചിരിക്കുന്ന, പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന യേശു ക്രിസ്തു, നാം എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാം കേൾക്കുവാനായിട്ട് നമ്മളെ തിരുമുമ്പിൽ നിൽക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമ്മൾക്കുണ്ട്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്ന് നാം തമ്പുരാന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ നമ്മൾക്ക് തമ്പുരാനോട് എല്ലാം തുറന്നു പറയാം. നമ്മളുടെ വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പോരായ്മകളും നാം എല്ലാം യേശുവിനോട്, പ്രത്യേകിച്ച് ഉണ്ണി യേശുവോട് തുറന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും യേശു ക്രിസ്തു നമ്മളെ സമാധാനത്തിൽ പോകുവാനായിട്ട് അനുവദിക്കും. പക്ഷെ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ തന്നെ തുറക്കണം, നമ്മളുടെ ഹൃദയങ്ങൾ തുറക്കണം. ബുദ്ധിമുട്ടാണ്, എന്നാൽ യേശുവേ എന്നിൽ കനിയേണമേ, ഞാൻ പാപിയാണ് എന്ന് തമ്പുരാന്റെ മുമ്പിൽ നാം കേണപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, നമ്മളുടെ ഹൃദയങ്ങളും മനസ്സുകളും തമ്പുരാന്റെ മുമ്പിൽ തുറക്കുവാനുള്ള കൃപ തമ്പുരാൻ തരും. അതിനുവേണ്ടി ഈ പരിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനോട് തുറന്നു പറയുമ്പോൾ ഓർക്കുക, നാം പറയുന്ന ഒന്നും തന്നെ പുറത്തേക്ക് പോവുകയില്ല. അല്ല, നമ്മളെ കാണുന്ന നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനോടാണെങ്കിൽ ശരി, തുറന്നു പറയുമ്പോൾ നാം എല്ലാം പങ്കുവയ്ക്കുകയാണെങ്കിലും ശരി, അതെല്ലാം ഒരുപക്ഷെ പുറത്തു പോകും. എന്നാൽ തമ്പുരാനോട് പറയുന്നത്, പ്രത്യേകിച്ച് കുമ്പസാരം എന്ന കുദാശയിലൂടെ നാം പാപങ്ങളെല്ലാം തമ്പുരാനോട് ഏറ്റുപറയുമ്പോൾ തമ്പുരാൻ ഒരിക്കലും നമ്മളെ കുറ്റപ്പെടുത്തുകയില്ല. മറിച്ച് നമ്മളെ ഓരോരുത്തരെയും അവിടുത്തെ സ്നേഹത്താലും കാരുണ്യത്താലും കൃപയാലും നിറയ്ക്കുകയും തമ്പുരാനെ സ്നേഹിക്കുന്ന, തമ്പുരാനിൽ നിലനിൽക്കുന്ന നല്ല മക്കളായി ജീവിക്കുവാനായിട്ട് തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ ധന്യ നിമിഷത്തിൽ നാം നമ്മളെ തന്നെ തമ്പുരാനിലേക്ക് സമർപ്പിക്കുമ്പോൾ നമ്മളുടെ ഹൃദയങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും തമ്പുരാനോട് നമ്മൾക്ക് തുറന്നു പറയാം. അവസാനമായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്: സമാധാനത്തിന്റെ വഴി തുടങ്ങുന്നത് ഒന്നിൽ നിന്ന് മാത്രമാണ്. എന്താണ് സമാധാനത്തിന്റെ വഴി? ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. യേശു ക്രിസ്തു, മാർത്ത എല്ലാം യേശു ക്രിസ്തുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു പറയുന്നുണ്ട്, മേരി എടുത്തിരിക്കുന്ന സ്ഥാനം ഒരിക്കലും ഞാൻ അവളിൽ നിന്ന് എടുക്കുകയില്ല. എന്താണ് മേരി എടുത്തിരിക്കുന്ന സ്ഥാനം? വചനം ശ്രവിച്ചുകൊണ്ട്, വചനം സ്വീകരിച്ച് തമ്പുരാന്റെ തിരുസന്നിധിയിൽ ഇരിക്കുക, തമ്പുരാനോട് അടുത്തിരിക്കുക, വചനം ഉൾക്കൊണ്ടുകൊണ്ട്, വചനം സ്വീകരിച്ച് അത് ഹൃദയത്തിൽ സംഹരിച്ചുകൊണ്ട് തമ്പുരാനോടുകൂടി ആയിരിക്കുക. അത് ഏറ്റവും വലിയ ഒന്നാം സ്ഥാനമാണ് തമ്പുരാന്റെ മുമ്പിൽ. സ്നേഹമുള്ളവരെ, നാം തമ്പുരാന്റെ തിരുസന്നിധിയിൽ വരുമ്പോൾ വചനം നമ്മളുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റിയിൽ മാത്രമല്ല, മറിച്ച് നമ്മളുടെ ഹൃദയങ്ങളിലേക്ക് അത് വരുവാനും ആ ഹൃദയങ്ങളിൽ ഉൾക്കൊണ്ട് തമ്പുരാന്റെ തിരുസന്നിധിയിൽ ഇരിക്കുവാനും പ്രാർത്ഥനയോടുകൂടി, ധ്യാനത്തോടുകൂടി, അവിടെ തമ്പുരാനിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് നാം തമ്പുരാന്റെ തിരുസന്നിധിയിൽ അണയുവാനായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, ആ നല്ല വഴി ഒരിക്കലും തമ്പുരാൻ നമ്മളിൽ നിന്നും എടുക്കുകയില്ല. അപ്പോൾ ഈ ബലിയർപ്പിക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ നല്ലവനായ യേശു ക്രിസ്തുവിനോട് നമ്മൾക്ക് കേണപേക്ഷിക്കാം. വചനം സ്വീകരിക്കുവാനും വചനം ഉൾക്കൊണ്ട് തമ്പുരാനോട് പൂർണ്ണമായി നമ്മളുടെ ഹൃദയങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് നല്ല മകനായി, മകളായി തമ്പുരാന്റെ സ്നേഹത്തിൽ എന്നും ജീവിക്കുവാനുള്ള കൃപ തരയണമേ എന്ന് താഴ്മയോടെ ഈ പരിശുദ്ധ ബലിയിൽ നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നാം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് എല്ലാം തമ്പുരാൻ നമ്മൾക്ക് തരും. നമ്മളുടെ കുടുംബങ്ങളെയും നമ്മളുടെ സമൂഹത്തെയും തമ്പുരാനിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് കേണപേക്ഷിക്കാം.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഇപ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾക്കായി കർത്താവിനോട് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും സത്യത്തിൻ്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന സർവശക്തനായ പിതാവായ ദൈവത്തിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദ്യർക്കും രാജ്യത്തിൽ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാന വിവേകം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഉണ്ണീശോയെ, ഈ നൊവേനിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാരെ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ തങ്ങളുടെ ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഉണ്ണീശോയെ, പ്രായത്തിലും ജ്ഞാനത്തിലും അങ്ങയെപ്പോലെ പഠനത്തിലും വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ച നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ തിരുനാളിൽ അണിഞ്ഞിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും പ്രത്യേക നിയോഗങ്ങൾക്ക് തുണയും മാർഗനിർദ്ദേശവും നൽകണമേ. പ്രത്യേകിച്ച് തീരാവ്യാധികൾ മൂലം നിരാശരായി അങ്ങയുടെ പക്കൽ അഭയം തേടിയിരിക്കുന്ന എല്ലാ മക്കൾക്കും ആരോഗ്യവും സ്വസ്ഥതയും നൽകണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയുടെ തിരുനാൾ ആചരിക്കുന്ന ഇന്ന് വിശുദ്ധ ദിവ്യബലിക്ക് അണിചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ഞങ്ങളുടെ എല്ലാ വൈദികർക്കും ദൈവാരിയുടെ ചൈതന്യത്തിൽ നിറഞ്ഞു ശുശ്രൂഷ മേഖലകളിൽ ദൈവവേഷ്ടം നിറവേറ്റുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മൾക്ക് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അഭയവും ശക്തിയുമായ ദൈവമേ, അങ്ങേ സഭയുടെ ഭക്തിനിർഭരമായ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. എന്തെന്നാൽ കാരുണ്യത്തിൻ്റെ ഉടയവൻ അങ്ങ് തന്നെയാണല്ലോ. ഞങ്ങൾ വിശ്വാസപൂർവ്വം യാചിക്കുന്നത് ഫലപ്രദമായി ഞങ്ങൾ സംപ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടറിയണമേ. ആമേൻ. ജീവഭാരവും മിഴിനീർക്കണങ്ങളും ഉയരുന്ന കാസയിൽ ഏകിടാൻ ഞാൻ. എൻ ജീവഭാരവും മിഴിനീർക്കണങ്ങളും ഉയരുന്ന കാസയിൽ ഏകിടാം ഞാൻ. ഈ യാഗവേദിയിൽ നിറയുന്ന സ്നേഹം നീ കനിവാർന്നു നൽകണമേ. ഈ യാഗവേദിയിൽ
നീയേകും നന്മകളെല്ലാം ഞാൻ തിരുമുൻപിലേകുന്നു കാണിക്കയാ. ദാനമായി നീയേകും നന്മകളെല്ലാം ഞാൻ തിരുമുൻപിലേകുന്നു കാണിക്കയാ. നിൻ സ്നേഹബലിയോട് ചേർക്കേണമേ, എന്നെ നീ സ്വന്തമാക്കേണമേ. നിൻ സ്നേഹബലിയോട് ചേർക്കണമേ, എന്നെ നീ സ്വന്തമാക്കണമേ. കാഴ്ചയേകാനിതാ ഞാൻ വരുന്നു, എൻ ജീവിതം ഇന്നു യാഗമേകാൻ അൾത്താരമുന്നിലായി ഏകിടുന്നു. എൻ ജീവനെ, എൻ ജീവനാഥാ, കാഴ്ചയേകാനിതാ ഞാൻ വരുന്നു, എൻ ജീവിതം ഇന്നു യാഗമേകാൻ അൾത്താരമുന്നിലായി ഏകിടുന്നു. എൻ ജീവനെ, എൻ ജീവനാഥാ. സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുവേൻ. നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവെ, ഞങ്ങൾ അർപ്പിച്ച കാഴ്ചദ്രവ്യങ്ങൾ വഴി കവതാശികമായി സൂചിക്കപ്പെടുന്ന ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ദാനങ്ങൾ അങ്ങേ കാരുണ്യപൂർവ്വം അങ്ങേക്ക് സഭയോടെ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവ് നിങ്ങളോടുകൂടെ, ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. പെസഹ രഹസ്യം വഴി അവിടുന്ന് നിർവഹിച്ച ഈ രക്ഷാകര കർമ്മം വിസ്മരണീയമായിരുന്നു. അതുവഴി പാപത്തിന്റെയും മരണത്തിന്റെയും യുഗത്തിൽ നിന്ന് ഈ മഹത്വത്തിലേക്ക് ഞങ്ങൾ വിളിക്കപ്പെട്ടു. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട വംശം, രാജകീയ പൗരോഹിത്യം, വിശുദ്ധ ജനം, സ്വന്തമാക്കപ്പെട്ട ജനം എന്ന് ഞങ്ങൾ അറിയപ്പെടുകയും അങ്ങേ അത്ഭുത കൃത്യങ്ങൾ എല്ലായിടത്തും പ്രഘോഷിക്കാൻ അന്ധകാരത്തിൽ നിന്ന് അങ്ങേ വിസ്മരണീയമായ പ്രകാശത്തിലേക്ക് ഞങ്ങളെ അങ്ങേ വിളിക്കുകയും ചെയ്തു. ആകയാൽ മാലാഹമാരോടും പ്രധാന മാലാഹമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിന്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിന്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും, നിരുപമമങ്ങേ
കർത്താവെ, അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. അങ്ങ് സൃഷ്ടിച്ച സർവ്വചരാചരങ്ങളും സമുചിതമായി അങ്ങയെ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായ ഒരു ബലി അങ്ങേ നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവെ, താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശദീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമൽ കാഴ്ചകൾ അതേ ആത്മാവിൽ പവിത്രമാക്കാൻ കഴിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പന അനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കപ്പെടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാവുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം. മരണം വരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉദ്ധാനം ചെയ്തു നീ, ഞങ്ങൾക്കു ജീവനേകി. വരണേ വിഭോക്താവാ, മഹിമ പ്രതാപമോടെ. വരണേ വിഭോക്താവാ, മഹിമ പ്രതാപമോടെ. അതിനാൽ കർത്താവെ, അങ്ങേ പുത്രന്റെ രക്ഷാകരമായ പീഡാസഹനവും മഹനീയമായ ഉയർത്തെഴുന്നേൽപ്പും സുരാരണവും ഓർത്തുകൊണ്ടും അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ജീവദായകവും പരിപാവനവുമായ ഈ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ഈ ബലി തിരുക്കൻ പാർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബലിയിൽ പ്രസാദിക്കാൻ അങ്ങ് ആഗ്രഹിച്ച ബലിവസ്തു അംഗീകരിച്ച് അങ്ങേ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങളാൽ പരിഭൂഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരുവാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ നിത്യമായൊരു കാണിക്കുകയായി തീർക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടൊത്ത് അവകാശം ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാക്കണമേ. വിശിഷ്യ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട ഔസേപ്പിനോടും അനുഗ്രഹീതര അപ്പോസ്തലന്മാരോടും മഹിമയേറിയ രക്തസാക്ഷികളോടും എല്ലാ വിശുദ്ധരോടുമൊത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തര മധ്യസ്ഥത്താൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിൻ്റെ ബലി സർവ്വലോകത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കാൻ
ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും മെത്രാൻ പദവിയിൽ ഉള്ളവരോടും വൈദിക ഗണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കാൻ കനിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കാൻ അങ്ങ് തിരുവുള്ളമായ ഈ കുടുംബത്തിൻ്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടറിയണമേ. കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചെതറിക്കിടക്കുന്ന അങ്ങേ എല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ മൃതിയടഞ്ഞ സഹോദരരെയും അങ്ങേ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ എല്ലാവരെയും അങ്ങേ രാജ്യത്തിൽ ദയാപൂർവം പ്രവേശിപ്പിക്കണമേ. അവിടെ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ ആയിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വത്താൽ നിത്യമായി സംതൃപ്തരാക്കപ്പെടുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിൻ്റെ മേൽ വർഷിക്കുന്നത്. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. നമ്മുടെ കർത്താവ് കൽപ്പിച്ചതും പഠിപ്പിച്ചതും അനുസരിച്ച് അവിടുത്തെ വത്സല മക്കളായ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലുമായിടേണം. അന്നു വേണ്ടുന്നൊരാഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിക്കണമേ. ഞങ്ങളുടെ ജനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങ് അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൻ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടല്ലണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ കനിയേണമേ. ലോകത്തിൻ പാപങ്ങൾ
ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. ആ ദൈവ കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നാം ഓരോരുത്തരും ഭാഗ്യവാന്മാർ. അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ക്രിസ്തുവിന്റെ തിരുശരീരവും തിരുരക്തവും നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ, തിരുഭോജമാ സക്രാരിയിൽ നാഥൻ അണയും സമയമിതാ. മനസ്സിന്റെ നോവുകൾ കുരിശോട് ചേർത്ത നാഥൻ അണയുന്നിതാ. കരുണ തുളുമ്പുമീ അൾത്താര തന്നിലാ ഈശോ എഴുന്നള്ളുന്നു. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. നീ വരുമ്പോൾ എൻ മാനസം നന്ദിയാൽ നിറയും. നീ നിറഞ്ഞ എൻ ജീവിതം ധന്യമായി തീരും. എന്നാവിൽ നീ അണിയും നിമിഷം സ്നേഹമേ എൻ സ്വന്തമാകും നീ. എന്നാവിൽ നീ അണിയും നിമിഷം സ്നേഹമേ എൻ സ്വന്തമാകും നീ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ
ചേരും ഞാൻ. തിരുവോസ്തിയാൽ ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ. തിരുഭോജമായി സക്രാരിയിൽ നാഥൻ അണയും സമയമിതാ. മനസ്സിന്റെ നോവുകൾ കുരിശോട് ചേർത്താൽ നാഥൻ അണയും നീതാ. കരുണ തുളുമ്പുമീ അൾത്താര തന്നിലായി ഈശോ എഴുന്നള്ളുന്നു. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ലോകത്തിൽ അങ്ങേ അമൂല്യമായ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും സ്വീകരണം സൂചിപ്പിക്കുന്ന അങ്ങേ ദൈവിക പ്രകൃതിയുടെ നിത്യാനത്തിൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളേണമേ. ದಯಮಾಡಿ ಕುಳಿತುಕೊಳ್ಳಿ. ಪ್ಲೀಸ್ ಬಿ ಸೀಟೆಡ್. First of all, I ask pardon because I can't speak Malayalam. Korchariyo. So, ಪ್ರಿಯರೇ, ಬಾಲ ಯೇಸುವಿನ ವಾರ್ಷಿಕ ಮಹೋತ್ಸವವನ್ನು ಆಚರಿಸುವ ಈ ಸುಸಂದರ್ಭದಲ್ಲಿ ನಿಮಗೆಲ್ಲರಿಗೂ ಈ ವಾರ್ಷಿಕ ಮಹೋತ್ಸವದ ಶುಭಾಶಯಗಳನ್ನು ಕೋರುತ್ತೇನೆ. ಹ್ಯಾಪಿ ಫೀಸ್ಟ್. Yes, you can clap. ನಾನು ಮೊದಲನೇದಾಗಿ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತೇನೆ ವಂದನೀಯ ಫಾದರ್ ಫ್ರಾನ್ಸಿಸ್ ರವರಿಗೆ. ಅವರು ಈ ಬಲಿಪೂಜೆಯನ್ನು ಅರ್ಪಿಸಿದ್ದಾರೆ. ಡೊಮಿನಿಕನ್ ಸಭೆಯ ಗುರುಗಳವರು, ಅವರಿಗೆ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಹಾಗೂ ಪ್ರವಚನ ನೀಡಿದ ವಂದನೀಯ ಫಾದರ್ ಬಿಜು ಸೆಬಾಸ್ಟಿನ್ ಇವರಿಗೂ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಹಾಗೂ ಈ ಬಲಿಪೂಜೆಗೆ ಹಾಜರಿರುವ ವಂದನೀಯ ಫಾದರ್ ರಾಬಿನ್ ಹಾಗೂ ವಂದನೀಯ ಫಾದರ್ ಸೆಬಾಸ್ಟಿನ್ ಇವರಿಗೂ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ಪೊಳಲಿ ಡೊಮಿನಿಕನ್ ಫಾದರ್ಸ್ ರವರು ಪೊಳಲಿಯಿಂದ ನಮಗೆ ಪ್ರತಿ ಗುರುವಾರ ಮತ್ತು ಸೋಮವಾರ, ಅದು ಬೇಸಿಗೆ, ಮೇ ಬಿ ಇಟ್ ಇಸ್ ಸಮ್ಮರ್ ಆರ್ ರೈನಿ ಸೀಸನ್, ದೇ ಆರ್ ಹಿಯರ್ ಆನ್ ಎವ್ರಿ ಮಂಡೇ ಅಂಡ್ ಆನ್ ಥರ್ಸ್ಡೇ to celebrate Mass in Malayalam. Dear Father, on this special occasion, we want to thank you for helping us to celebrate Novena Mass over here in the shrine. Thank you. Thank you so much. May the infant Jesus bless you. ಪ್ರಿಯರೇ, ಈ ಸಂಭ್ರಮವನ್ನು ಇದು ನಡೆಸಿಕೊಳ್ಬೇಕಾದ್ರೆ ಸುಮಾರು ಇವತ್ತಿಗೆ ಇದು 11ನೇ ದಿನ. 9 ದಿನ ನೊವೆನ ಪ್ರಾರ್ಥನಾ ವಿಧಿಗಳು, ಪ್ರತಿದಿನ 9 ಬಲಿಪೂಜೆಗಳು, ನಿನ್ನೆ ಹಬ್ಬದ ಸಂಭ್ರಮ, ಇವತ್ತು ಮತ್ತೆ ನಾಳೆ ಇದೆ. ಇದರ ಹಿಂದೆ ಖರ್ಚು ಇದೆ ಹಾಗೂ ಅನೇಕರ ಶ್ರಮವಿದೆ. ಎಲ್ಲರಿಗೂ ನಾವು ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತೇನೆ. ಶ್ರಮ ವಹಿಸಿದವರಿಗೂ ಹಾಗೂ ಉದಾರ ದಾನವನ್ನು ನೀಡಿದ ಎಲ್ಲರಿಗೂ ನಮ್ಮ ಧನ್ಯವಾದಗಳು. ಐ ಥ್ಯಾಂಕ್ all our benefactors who have done a lot of sacrifice to support these festivities. We also thank all our volunteers who have rendered their service over here. I especially thank our choir group. ನಮ್ಮ ಸೆಬಾಸ್ಟಿನ್ ರವರ ಮುಂದಾಳತ್ವದಲ್ಲಿ ಇಡೀ ಗಾಯನ ತಂಡ ಬಹಳ ಉತ್ತಮವಾಗಿ ಇವತ್ತು ಮಾತ್ರವಲ್ಲದೆ ಪ್ರತಿ ಗುರುವಾರ ಸೋಮವಾರ ಬಂದು ಮಲಯಾಳಂ ಪೂಜೆಗೆ ಗಾಯನವನ್ನು ಮಾಡ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕೃತಜ್ಞತೆಗಳು. ನನ್ನಿ. ಪ್ರಿಯರೇ, ಈಗ ಬಲಿಪೂಜೆ ನಂತರ ಎಲ್ಲರಿಗೂ ಊಟದ ವ್ಯವಸ್ಥೆ ಇದೆ, ಅನ್ನ ಸಂತರ್ಪಣೆ ವ್ಯವಸ್ಥೆ ಇದೆ. ನನ್ನ ಎಡಬದಿಗೆ ನಿಮಗೆ ತಿಳಿದಿದೆ, ಅಲ್ಲಿ ಹೋಗಿ ಎಲ್ಲರೂ ನೀವು ಅನ್ನ ಸಂತರ್ಪಣೆಯಲ್ಲಿ ಭಾಗವಹಿಸಬೇಕಂತ ನಾನು ಕೇಳಿಕೊಳ್ತೇನೆ. ಎಲ್ಲರಿಗೂ ನನ್ನಿ. ഉണ്ണിമിശിഹായുടെ തിരുനാളിൻ്റെ അവസരത്തിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഡൊമിനിക്കൻ കമ്മ്യൂണിറ്റിയുടെ പ്രതികരിച്ച് എല്ലാവർക്കും തിരുനാളിൻ്റെ
മംഗളങ്ങൾ നേരുകയാണ്. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവപൂജ സമാപിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോയിക്കൊള്ളുവിൻ. ദൈവത്തിന് നന്ദി. ഉണ്ണിമിശായോടുള്ള അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾ പറയുക കർത്താവിനോട്. നമ്മുടെ ആവശ്യങ്ങൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. വിശുദ്ധ കുരിശുമരണത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.